ഹായ് ഹലോ നമസ്തേ. എല്ലാവരും വിചാരിക്കും ഇതെന്താണെന്ന്. ഇതൊരു അച്ചാറാണ്, നാരങ്ങ അച്ചാർ. ചെറുനാരങ്ങ അല്ല കേട്ടോ, കരിനാരങ്ങയില്ലേ, അത് വെള്ളക്കിട്ടതാണ്. ഇനി നമുക്കിതെങ്ങനെയാവും ഞാൻ ചെയ്തതെന്ന് പറഞ്ഞുതരാം. നാരങ്ങ വൃത്തിയായിട്ട് കഴുകിയെടുത്ത് അതിൻ്റെ പുറത്തെ തൊലി മുഴുവൻ നല്ല വൃത്തിയായിട്ട് ചെത്തിക്കളയണം. എന്നിട്ട് അത് മുറിച്ചിട്ട് അതിനുള്ളിലെ അരിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണമാക്കി അരിഞ്ഞെടുക്കണം. നാരങ്ങ അരിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു. അത് ആറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നാരങ്ങയുടെ കൂട്ടത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളി കുറച്ചെടുത്തു, കാന്താരി മുളകും കുറച്ചെടുത്തു. ചീൻചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് തന്നെ 2 ചെറിയ കഷ്ണം കായമിട്ട് മൂപ്പിച്ചെടുക്കണം. അത് മാറ്റിയതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്കൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന കാന്താരിയില്ലേ, അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ കാന്താരിക്ക് പകരം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയില്ലേ, അതുകൂടി ഇതിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന ആ കായയില്ലേ, അത് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കിനും നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന ഉപ്പിൻ്റെ വെള്ളമില്ലേ, അത് കുറേച്ച് ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച ഉപ്പ് വെള്ളം നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളമാക്കണ്ട. നാരങ്ങ പരക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക, അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. ഇന്നത്തെ ഞാൻ വിനാഗിരിയോ വെറ്റ് കെമിക്കൽസോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല.